भूतेर्महद्भिर्य इमा पुरो विभुः निर्मायशेते यदमूषु पूरुष भुङ्क्ते गुणान् षोडश षोडशात्मका सोऽलं कृषीष्ट भगवान् वचांसि मे। ഭാഗവതത്തെ അറിയാൻ ഈ ഭാഗവതത്തിൽ അലിയാൻ, ഭാഗവതത്തെ അറിയാൻ ശ്രീമദ് ഭാഗവതത്തിൽ അലിയാൻ, ലക്ഷ്യമതും മാത്രം ഹരിയിൽ ഭക്തിയുണർത്തും സംഗീതം ഹരിനാമലഹരി സൗഭാഗ്യം. ഭാഗവതത്തെ അറിയാൻ ഭാഗവതത്തിൽ അലിയാൻ. ഗംഗാപതിയുടെ പുത്രൻ സുന്ദര ഗണനായകനോ തുണ ചെയ്യൂ. ഗംഗാപതിയുടെ പുത്രൻ സുന്ദര ഗണനായകനോ തുണ ചെയ്യൂ. വീണയിൽ സംഗീത സാഗരം തീർക്കുന്ന വാണീദേവിയും കാക്കേണേ എന്നിൽ ഭാഗവത കഥ നിറയേണേ. ഭാഗവതത്തെ അറിയാൻ ഭാഗവതത്തിൽ അലിയാൻ. ഗുരുവായൂരിൽ നിത്യം നിറയുക ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ. ഗുരുവായൂരിൽ നിത്യം നിറയുക ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ. ഹരേ ഗുരുവായൂരിൽ നിത്യം നിറയുക ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ. കണ്ഠം തന്നിൽ ഗാനം നിറയാൻ കണ്ണാ നീ താൻ തുണയേകു. എന്നിൽ ഭാഗവത കഥ നിറയേണേ. ഭാഗവതത്തെ അറിയാൻ ഭാഗവതത്തിൽ അലിയാൻ. ആദ്യത്തെ ഗുരുവായൂരന്റെ അച്ഛനുപാദ നമസ്കാരം. ആദ്യത്തെ ഗുരുവായൂരനുടെ അച്ഛനുപാദ നമസ്കാരം. അമ്മിഞ്ഞപ്പാൽ മധുരം നൽകിയ അമ്മേ നീ വരമേകേണേ. എന്നിൽ ഭാഗവത കഥ നിറയേണേ. ഭാഗവതത്തെ
ശ്രീഹരി തന്നുടെ കഥകൾ നിറയും ശ്രീമദ് ഭാഗവത സ്മൃതിയിൽ. ശ്രീഹരി തന്നുടെ കഥകൾ നിറയും ശ്രീമദ് ഭാഗവത സ്മൃതിയിൽ. ശ്രീകൃഷ്ണാനിൻ കീർത്തനമലരുകൾ ശ്രീപാദത്തിൽ അർച്ചിക്കാം. എന്നിൽ ഭാഗവത കഥ നിറയണേ. ഭാഗവതത്തെ അറിയാം, ഭാഗവതത്തിൽ അലിയാൻ. ലക്ഷ്യമതൊന്നു മാത്രം ഹരിയിൽ ലഹരിയുണർത്തും സംഗീതം. ഭക്തിയുണർത്തും സാഫല്യം, ഭക്തിയുണർത്തും സൗഭാഗ്യം. ഭാഗവതത്തെ അറിയാം, ഭാഗവതത്തിൽ അലിയാൻ. ഭാഗവതത്തിൽ അലിയാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ ചതുപഞ്ചാശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. ഇതി സർവേ സുസംരബ്ധാ വാഹനാരുഹ്യ ദംശിതാ സ്വൈ സ്വൈർബലൈ പരിക്രാന്താന്വീയുർധൃതകാർമുകാ താനാപതതാലോക്യ യാദവാനീകയൂഥപാ തസ്ഥുസ്തൽസന്മുഖാ രാജൻ വിസ്ഫൂർജ്യ സ്വധനൂംഷിതേ. അശ്വപൃഷ്ഠേ ഗജസ്കന്ധേ രഥോപസ്ഥേ ച കോവിദാ മുമുചുശരവർഷാണി മേഘാ അദൃശ്വപോ യഥാ. പത്യുർബലം ശരാസാരൈച്ഛന്നം വീക്ഷ്യ സുമധ്യമാ സവ്രീഡമൈക്ഷത്തദ്വക്ത്രം ഭയവിഹ്വലലോചന. പ്രഹസ്യ ഭഗവാനാഹ മാസ്മഭൈർവാമലോചനെ വിനങ്ക്ഷ്യത്യധുനൈവേദൽത്താവകൈ ശാസ്ത്രവംബലം. തേഷാം തദ്വിക്രമം വീരാഗതസംഘർഷണാദയാ അമൃഷ്യമാണാ നാരാജേർജഘ്നുർഹയഗജാൻ രഥാൻ. പേതുശിരാംസി രഥിനാമശ്വിനാം ഗജിനാം ഭുവി സകുണ്ടലകിരീടാനി സോഷ്ണീഷാണി ച കോടിശാ. ഹസ്താ സാസികദേശ്വാസാ കരഭാ ഉരവോഘ്രയാ അശ്വാശ്വതരനാഗോഷ്ട്ര ഘരമർത്യശിരാംസി ച. ഹന്യമാനബലാനീകാ വൃഷ്ണിഭിർജയകാംക്ഷിഭിः രാജാനോ വിമുഖാ ജഗ്മുർജരാസന്ധപുരസ്സരാ. ശിശുപാലം സമഭ്യേത്യ ഹൃദദാരമിവാതുരം നഷ്ടത്യുഷം ഗതോത്സാഹം ശുഷ്യൽവദനമബ്രുവൻ. ഭോ ഭോ പുരുഷശാർദൂല ദൗർമനസ്യമിദം ത്യജ ന പ്രിയാ പ്രിയോ രാജൻ നിഷ്ഠാ ദേഹിഷു ദൃശ്യത്തെ. യഥാ ദാരുമയീ യോഷി നൃത്യത്തെ കുഹകേച്ഛയാ ഏവമീശ്വരതന്ത്രോയമീഹത്തെ സുഖദുഃഖയോ. ശൗരേ സപ്തദശാഹം വൈ സംയുഗാനി പരാജിത ത്രയോവിംശതിഭിः സൈന്യൈർജിഗ്യ ഏകമഹം പരം. തഥാപ്യഹം ന ശോചാമി ന പ്രഹൃഷ്യാമി കർഹിചിൽ കാലേന ദൈവയുക്തേന ജാനൻ വിദ്രാവിതം ജഗൽ. അധുനാപി വയം സർവേ വീരയൂഥപയൂഥപ പരാജിതാ ഭൽഗുതന്ത്രൈർയദുഭിः കൃഷ്ണപാലിതൈः. രിപവോ ജിഗ്യുരധുനാ കാലാത്മാനുസാരിണി തദാ വയം വിജേഷ്യാമോ യഥാ കാലപ്രദക്ഷിണ. ഏവം പ്രബോധിതോ മിത്രൈശ്ചൈദ്യോഗാൽസാനുഗപുരം ഹതശേഷാ പുനസ്തേപി യയുഃ സ്വം സ്വം പുരം നൃപാ. രുക്മീതു
രാക്ഷസോദ്വാഹം കൃഷ്ണദ്വിഡസഹൻ സ്വസു പൃഷ്ഠതോന്വഗമൽ കൃഷ്ണമക്ഷൗഹിണ്യാവൃതോ ബലി രുക്മ്യമർഷി സുസംരബ്ധ ശൃണ്വതാം സർവഭൂഭുജാം പ്രതിജജ്ഞേ മഹാബാഹുർദംശിത സശരാസന അഹത്വാ സമരേ കൃഷ്ണമപ്രത്യൂഹ്യ ച രുക്മിണിം കുണ്ഡിനം ന പ്രവേക്ഷ്യാമി സത്യമേതൽ ബ്രവീമിവ ഇത്യുക്ത്വാ രഥമാരുഹ്യ സാരഥിം പ്രാഹ സത്വരാ ചോദയാശ്വാൻ യത കൃഷ്ണസ്തസ്യ മേ സംയുഗം ഭവേൽ അദ്യാഹം നിശിതൈർബാണൈർഗോപാലസ്യ സുദുർമതേ നേഷ്യേ വീര്യമദം യേന സ്വസാമേ പ്രസഭം ഹൃതാം വിഗദ്ധമാന കുമതീരീശ്വരസ്യാപ്രമാണവിൽ രഥേനൈകേന ഗോവിന്ദം തിഷ്ഠ തിഷ്ഠേത്യധാഹ്വയൽ ധനുർവികൃഷ്യ സുദൃഢം ജഘ്നേ കൃഷ്ണം ത്രിഭിശരൈ ആഹചാത്രക്ഷണം തിഷ്ഠ യദൂനാം കുലപാംസന കുത്രയാസി സ്വസാരം മേ മുഷിത്വാധ്വാംക്ഷവദ്ധവി ഹരിഷ്യേദ്യമദം മന്ദ മായിന കൂടയോധിന യാവന്ന മേ ഹതോ ബാണൈ ശയീധാമുഞ്ചദാരികാം സ്മയൻ കൃഷ്ണോ ധനുശ്ചിത്വാ ഷഡ്ഭിർവിവ്യാധരുക്മിണം അഷ്ടഭിച്ചതുരോ വാഹാൻ ദ്വാഭ്യാം സൂതം ധ്വജം ത്രിഭി സചാന്യധനുരാദായ കൃഷ്ണം വിവ്യാധ പഞ്ചഭി തൈസ്താഡിത ശരൗഘൈസ്തു ചിച്ഛേദധനുരച്യുത പുനരന്യതുപാദത്ത തദപ്യച്ഛിനദവ്യയ പരിഘം പട്ടിശം ശൂലം ചർമാസി ശക്തിതോമരൗ യദ്യദായുധമാദത്ത തൽസർവം സോച്ഛിനദ്ധരി തതോ രഥാദവപ്ലുത്യ ഖഡ്ഗപാണിർജിഘാംസയാ കൃഷ്ണമഭ്യദ്രവൽക്രുദ്ധ പതംഗ ഇവ പാവകം തസ്യ ചാപതത ഖഡ്ഗം തിലശശ്ചർമ്മചേഷുഭി ഛിത്വാസിമാദദേ തിക്മം രുക്മിണം ഹന്തുമുദ്യത ദൃഷ്ട്വാ ഭ്രാതൃവധോദ്യോഗം രുക്മിണീ ഭയവിഹ്വല പതിത്വാ പാദയോർഭർത്തുരുവാച കരുണം സതി യോഗേശ്വരാ പ്രമേയാത്മൻ ദേവദേവ ജഗൽപതേ ഹന്തും നാർഹസി കല്യാണ ഭ്രാതരം മേ മഹാഭുജ ശ്രീശുക ഉവാച തയാ പരിത്രാസ വികമ്പിതാംഗയാ ശുചാവശുഷ്യന്മുഖരുദ്ധകണ്ഠയാ കാതര്യവിസ്രംസിതഹേമമാലയാ ഗൃഹീതപാദ കരുണോന്യവർത്തത ചൈലേന ബദ്ധ്വാ തമസാധുകാരിണം സശ്മശ്രുകേശം പ്രവപൻ വ്യരൂപയൻ താവന്മമർദു പരസൈന്യമദ്ഭുതം യദുപ്രവീരാ നളിനിം യഥാ ഗജ കൃഷ്ണാന്തികമുപവ്രജ്യാദൃശുസ്തത്ര രുക്മിണം തഥാഭൂതം ഹതപ്രായം ദൃഷ്ട്വാ സംഘർഷണോ വിഭൂ വിമുച്യബദ്ധം കരുണോ ഭഗവാൻ കൃഷ്ണമബ്രവീൽ അസാധ്വിതം ത്വയാ കൃഷ്ണ കൃതമസ്മൽ ജുഗുപ്സിതം വപനം ശ്മശ്രുകേശാനം വൈരൂപ്യം സുഹൃദോ വധ മൈവാസ്മാൻ സാധ്യസൂയേധ ഭ്രാതൃവൈരൂപ്യചിന്തയാ സുഖദുഃഖതോ ന ചാന്യോസ്തി യത സ്വകൃതഭുക്പുമാൻ ബന്ധുർവധാർഹദോഷോപി ന ബന്ധോർവധമർഹതി ത്യാജ്യസ്വേനൈവ ദോഷേണ ഹത കിം ഹന്യതേ പുനഃ ക്ഷത്രിയാണാമയം ധർമ്മ പ്രജാപതി വിനിർമ്മിത ഭ്രാതാഭിഭ്രാതരം ഹന്യാൽ യേന ഘോരതരസ്തതാ രാജ്യസ്യ ഭൂമേർവിത്തസ്യ സ്ത്രിയോ മാനസ്യ തേജസ മാനിനോന്യസ്യ വാഹേതോ ശ്രീമദാന്ധാ ക്ഷിപന്തി തവേയം വിഷമാ ബുദ്ധി സർവഭൂതേഷു ദുർഹൃദാം യന്മന്യസേ സദാ ഭദ്രം സുഹൃദാം ഭദ്രമജ്ഞവൽ ആത്മമോഹോ നൃണാമേഷ കൽപ്യത്തെ ദേവമായയാ സുഹൃദുർഹൃദാസീന ഇതി ദേഹാത്മമാനിനാം ഏക ഏവ പരോഹ്യാത്മാ സർവേഷാമപി ദേഹിനാം ജ്ഞാനേവ ഗൃഹ്യതേ മൂഢൈർ യഥാ ജ്യോതിർയഥാ നഭ ദേഹ ആദ്യന്തവാനേഷ
ദ്രവ്യപ്രാണഗുണാത്മക ആത്മന്യവിദ്യയാ ക്ലുപ്ത സംസാരയതി ദേഹിനം നാത്മനോന്യേന സംയോഗോ വിയോഗശ്ചാസതസതി തദ്ധേതുത്വാൽ തൽപ്രസിദ്ധേർദൃഗ്രൂപാഭ്യാം യഥാരവേ ജന്മാദയസ്തു ദേഹസ്യ വിക്രിയാനാത്മന ക്വചിൽ കലാനാമിവ നൈവേന്ദോർ മൃതിർഹ്യസ്യ കുഹൂരിവ യഥാശയാനാത്മാനം വിഷയാൻ ഫലമേവ ച അനുഭുങ്ക്തേപ്യസത്യർത്ഥേ തഥാപ്നോത്യബുധോ ഭവം തസ്മാദജ്ഞാനജം ശോകമാത്മശോഷവിമോഹനം തത്വജ്ഞാനേന നിർഹൃത്യ സ്വസ്ഥാഭവ ശുചിസ്മിതേ. ശ്രീശുക ഉവാച ഏവം ഭഗവതാ തന്വീ രാമേണ പ്രതിബോധിത വൈമനസ്യം പരിത്യജ്യ മനോബുദ്ധ്യാ സമാദധേ പ്രാണാവശേഷ ഉത്സൃഷ്ടോ ദ്വിദ്ഭിർഹതബലപ്രഭ സ്മരൻ വിരൂപകരണം വിതധാത്മമനോരഥ ചക്രേ ഭോജകടം നാമ നിവാസായ മഹൽപുരം അഹത്വാ ദുർമതിം കൃഷ്ണമപ്രത്യൂഹ്യയവീയസിം കുണ്ഡിനം ന പ്രവേക്ഷ്യാമിത്യുക്ത്വാ തത്രാവസദൃശ ഭഗവാൻ ഭീഷ്മകസുതാമേവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവൽ ഉപയേമേ കുരുദ്വഹ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തദാ മഹോത്സവോ നൃണാം യദുപുര്യാം ഗൃഹേ ഗൃഹേ അഭൂതനന്യഭാവാനാം കൃഷ്ണേ യദുപതോ നൃപ നരാനാര്യശ്ച മുദിതാ പ്രമൃഷ്ടമണികുണ്ഡല പാരിബർഹമുപാജഹ്രുർവരയോശ്ചിത്രവാസസോ സാ വൃഷ്ണിപുര്യത്യഭിതേന്ദ്രകേതുഭിർ വിചിത്രമാല്യാംബരരത്നതോരണൈ ബഭൗ പ്രതിദ്വാര്യുപക്ലുപ്തമംഗളൈരാപൂർണകുംഭാഗരുധൂപദീപകൈ സിക്തമാർഗാമതച്യുദ്ഭിരാഹൂതപ്രേഷ്ഠഭൂഭുജാം ഗജൈർദ്വാസ്സു പരാമൃഷ്ടരംഭാഭൂഗോപശോഭിത കുരുസൃഞ്ജയ കൈകേയ വിദർഭയതു കുന്ദയ മിഥോ മുമുദിരേ തസ്മിൻ സംഭ്രമാൽ പരിധാവതാം രുക്മിണ്യാഹരണം ശ്രുത്വാ ഗീയമാനം തതസ്തതാ രാജാനോ രാജകന്യാശ്ച ബഭൂവുർഭൃശവിസ്മിതാം ദ്വാരകായാമഭൂദ്രാജൻ മഹാമോദപുരൗകസാം രുക്മിണ്യാരമയോ വേതം ദൃഷ്ട്വാ കൃഷ്ണം ശ്രിയപതിം. ശ്രീഹരേ നമഃ. ഇത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ വൈയാസക്യാമഷ്ടാദശസാഹസ്ര്യാം പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ രുക്മിണീ സ്വയംവരം നാമ ചതുഷ്പഞ്ചാശത്തമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീമദ്ഭാഗവതം അറിയാനലിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 622 ദിവസം. ശ്രീമദ്ഭാഗവതത്തിലെ ദശമസ്കന്ധം 54 അധ്യായം. ഭഗവാൻ രുക്മിണിയെ വിധിപ്രകാരം വിവാഹം ചെയ്തു എന്ന് പറയുന്ന ആ അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. ആ ഭാഗമാണ്
നേരത്തെ പാരായണം ചെയ്ത് സമർപ്പിച്ചത്. ശ്രീ ശിവബ്രഹ്മർഷി പരീക്ഷത്തിനോട് പറയുന്നു, ഭഗവാൻ ശൃഗാലമധ്യാദിവ ഭാഗഹൃദ്ധരി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇന്നലെ അവിടെ നിർത്തിയത്. അവിടെ ശൃഗാലങ്ങളുടെ കുറുക്കന്മാരുടെ മധ്യത്തിൽ നിന്നും ഭഗവാൻ തൻ്റെ ഭാഗം എടുത്തുകൊണ്ടുപോകുന്ന ഹരി, ആ സിംഹം അപഹരിച്ചു കൊണ്ടുപോകുന്ന പോലെ ശ്രീകൃഷ്ണൻ മഹാലക്ഷ്മിയുടെ അവതാരമായ രുക്മിണിയെ അവിടുന്ന് ഹരണം ചെയ്തു. രാക്ഷസവിധി പ്രകാരം രഥത്തിൽ കയറ്റി കൊണ്ടുപോകുന്നു എന്നാണ്. ഈ സമയത്തോ ഇതി സർവേ സുസംരബ്ധ വാഹാനാരുഹ്യദംശിത സ്വൈർസ്വൈർബലൈ പരിക്രാന്ത അന്വേർധൃതകാർമുക. ഇതി സർവേ സുസംരബ്ധ, ഇങ്ങനെ എല്ലാവരും ദേഷ്യപ്പെട്ടു നിൽക്കുമ്പോൾ, ദംശിത അങ്ങനെ സന്നദ്ധരായി, സ്വൈ ബലൈ അവരവരുടെ സൈന്യങ്ങളാൽ, പരിക്രാന്ത പരിവൃതരായി, ധൃതകാർമുക ധരിക്കപ്പെട്ട വില്ലുകളോടുകൂടി, വാഹാൻ ആരുഹ്യ അന്വയു രഥങ്ങളിൽ വാഹനങ്ങളിൽ കയറി ഭഗവാന്റെ പിന്നാലെ രഥം, അതേപോലെ തന്നെ കുതിരകള്, അതിലൊക്കെ കയറിയിട്ട് ശ്രീകൃഷ്ണന്റെ പിന്നാലെ ചെല്ലുന്നു. താനാപതത ആലോക്യ യാദവാനീകയൂഥപ തസ്ഥു തൽസന്മുഖാരാജൻ വിസ്ഫൂർജ്യ സ്വധനുംഷിതേ. ഹേ പരീക്ഷിത്തെ രാജാവേ, യാദവാനീകയൂഥപ യാദവ സൈന്യനാഥന്മാരായ അവർ ആപതത നേരിട്ട് വരുന്ന അവരെ കണ്ടിട്ട്, ആലോക്യ സ്വധനുംഷി വിസ്ഫൂർജ്യ തങ്ങളുടെ വില്ലുകളെ ശബ്ദിപ്പിച്ചു, ടങ്കാര ശബ്ദം ഉണ്ടാക്കി എന്നാണ്. തത്സന്മുഖ അവരുടെ എതിർമുഖത്ത് യാദവന്മാരുടെ സൈന്യം, പ്രത്യേകിച്ച് ബലരാമസ്വാമിയുടെ നേതൃത്വത്തിൽ ജരാസന്ധാദി രാജാക്കന്മാരെ കണ്ടപ്പോ യാദവ സൈന്യം അവരവരുടെ വില്ലുകളിൽ ഞാനിങ്ങനെ വലിച്ചുവിട്ട് നിർഭയരായി അവരെ എതിരിടാനായിട്ട് കാത്തു നിൽക്കുന്നു. അശ്വപൃഷ്ഠേ ഗജസ്കന്ധേ രഥോപസ്ഥേ ച കോവിദ മുമുചുശരവർഷാണി മേഘ അദൃശ്വപോ യഥാ. അശ്വപൃഷ്ഠേ കുതിരപ്പുറത്ത്, ഗജസ്കന്ധേ ആനയുടെ കഴുത്തിൽ, രഥോപസ്ഥേ രഥത്തില്, കോവിദ സമർത്ഥന്മാരായവര്, അദൃഷു മേഘ അപ യഥാ പർവ്വതങ്ങളിൽ മേഘങ്ങൾ മഴ പെയ്യിക്കുന്നത് പോലെ, ജല മാരി തീർക്കുന്നത് പോലെ, ശരവർഷാണി ശരവർഷങ്ങൾ ചെയ്തു എന്നാണ്. മേഘങ്ങൾ പർവ്വതത്തിനു മുകളിൽ ജലം വർഷിക്കുന്നത് പോലെ ശത്രുക്കളുടെ നേരെ ശരം വർഷിച്ചു. അവിടെ എത്ര കഠോരമായിട്ടുള്ള മേഘങ്ങളും പർവ്വതങ്ങളിൽ വർഷിച്ചാൽ ജലപാതം കൊണ്ട് പർവ്വതങ്ങൾക്കൊന്നും സംഭവിക്കില്ല. ഇതേപോലെ ഈ ഭടന്മാര് യദുവംശത്തിന് നേരെ ശരവർഷം നടത്തിയെങ്കിലും ആ കൃഷ്ണപക്ഷത്തെ തോൽപ്പിക്കാൻ അവർക്കാർക്കും സാധിച്ചില്ല. പത്യുർബലം ശരാസാരൈച്ഛന്നം വീക്ഷ്യ സുമധ്യമാ സവ്രീഡമൈക്ഷത്തദ്വക്ത്രം ഭയവിഹ്വലലോചന. സുമധ്യമാ സുന്ദരിയായ ആ രുക്മിണി, പത്യുഹു ബലം ശരസാരൈ ഛന്നം വീക്ഷ്യ ഭർത്താവിന്റെ സൈന്യം ശരവർഷങ്ങൾ കൊണ്ട് മൂടപ്പെടുന്നതായിട്ട് കണ്ടിട്ട് ആ സുന്ദരി രുക്മിണി ഭയവിഹ്വലലോചന വളരെ പേടിച്ച കണ്ണുകളോടുകൂടി തദ്വക്ത്രം സവ്രീഡം ഐക്ഷത് എന്നാണ്. പേടിച്ചു എങ്കിലും ഭർത്താവിനെ നോക്കുമ്പോൾ ആ രുക്മിണിക്ക് ലജ്ജയുണ്ടായി എന്നാണ്. ചഞ്ചലങ്ങളായ കണ്ണുകളോടുകൂടി ആ അചഞ്ചലനായ യോദ്ധാവിനെ, ഭഗവാനെ രുക്മിണി അങ്ങനെ നോക്കി. പ്രഹസ്യ ഭഗവാനാഹ മാസ്മഭൈർവാമലോചനേ വിനങ്ക്ഷ്യത്യധുനൈവേതത്താവകൈ ശാസ്ത്രവംബലം. വാമലോചനേ സുന്ദരമായ കണ്ണുകളോടുകൂടി അവളെ, മാ ഭൈസ്മ ഒട്ടും പേടിക്കണ്ട. ഈ ശത്രുക്കളുടെ സൈന്യം ഉണ്ടല്ലോ, ഇപ്പോ നിന്റെ ബന്ധുക്കളായിരിക്കുന്ന ഈ യാദവ സൈന്യം ഇല്ലാതെയാക്കി കളയും, ക്ഷണത്തിൽ ഇല്ലാതെയാക്കും, നശിക്കും. ഞാനൊന്നും പ്രവർത്തിക്കേണ്ടതില്ല എന്നാണ് ഭഗവാന്റെ മന്ദഹാസനത്തിന്റെ അർത്ഥം. കാരണം ഈ ശത്രു സൈന്യത്തെ തോൽപ്പിക്കാൻ എന്റെ യാദവ സൈന്യത്തിന് തന്നെ നിഷ്പ്രയാസം സാധിക്കും. തേഷാം തദ്വിക്രമം വീരാ ഗതസംഘർഷണാദയ
അമൃഷ്യമാണ് നാരാചേർ ജഘ്നുർ ഹയഗജാൻ രഥാൻ. ശൂരന്മാരായ ഗദൻ, സംഘർഷണൻ തുടങ്ങിയവര് തേഷാം തദ്വിക്രമം, അവരുടെ ആ ആക്രമണത്തെ അമൃഷ്യമാണ് സഹിക്കാത്തവരായിട്ട് നാരാചൈ ഹയഗജാൻ രഥാൻ ജഘ്നു, ബാണങ്ങൾ കൊണ്ട് കുതിരകളെയും ആനകളെയും രഥങ്ങളെയൊക്കെ തകർത്തു. പരാക്രമശാലികളായിരിക്കുന്ന ഗദൻ, ബലരാമൻ തുടങ്ങിയവർ അങ്ങോട്ട് അമ്പയക്കാൻ തുടങ്ങിയപ്പോ കുതിരകളും ആനകളും തേരുകളൊക്കെ തകർന്നുപോയി. പേതുശിരാംസി രഥിനാം അശ്വിനാം ഗജിനാം ഭുവി സകുണ്ടല കിരീടാനി സോഷ്ണേഷാണി ച കോടിശ. രഥിനാം, രഥത്തിലിരിക്കുന്നവരുടെയും, അശ്വിനാം, കുതിരപ്പുറത്തിരിക്കുന്നവരുടെയും, ഗജിനാം, ആനയുടെ മുകളിലിരിക്കുന്നവരുടെയും ഒക്കെ സകുണ്ടല കിരീടാനി, അവരുടെ കുണ്ടലങ്ങളും കിരീടങ്ങളും ഒക്കെ സോഷ്ണീഷാണി, തലയിൽ കെട്ടിയ വസ്ത്രങ്ങളോടുകൂടിയ ശിരാംസി, ശിരസ്സുകൾ കോടിശ ഭൂവി പേതു, ആ ഭൂമിയില് വന്നു വീണു. അവരെയൊക്കെ ആ ഗദനും ബലരാമനും ഒക്കെ ചേർന്ന് അസ്ത്രങ്ങൾ കൊണ്ട് അവരുടെ കഴുത്തു മുറിച്ച് കിരീടകുണ്ടല സഹിതമായിട്ടുള്ള തല താഴെ വീണു. ഹസ്ത സാസിഗദേശ്വാസ കരഭ ഉരവോഘ്രയ അശ്വാശ്വതരനാഗോഷ്ട്രഘരമർത്യശിരാംസി ച. സാസിഗദേശ്വാസ, വാള്, ഗദ, വില്ല്. സാ അസി ഗദേശ്വാസ എന്നാണ്. ഇതോടുകൂടിയ ഹസ്ത, കൈകളും, കരഭ, പ്രകോഷ്ഠങ്ങളും എന്ന് വെച്ചാൽ ആ മണികണ്ഠത്തിന് കീഴെയുള്ള കൈപ്പടങ്ങൾ, പിന്നെ ഊരവ, തുടകള്, അംഘ്രയ, കാൽപ്പാടങ്ങള്, ഇതൊക്കെ അശ്വാശ്വതര നാഗോഷ്ട്രഘരമർത്യശിരാംസിച്ച, കുതിരകൾ, കോവർ കഴുതകൾ, ആനകൾ, ഒട്ടകങ്ങൾ, കഴുതകൾ, മനുഷ്യർ, ഇവരുടെയൊക്കെ ശിരസ് താഴെ മുറിഞ്ഞു വീണു. ഹന്യമാന ബലാനീക വൃഷ്ണിർഭിർജയകാംക്ഷിഭി രാജാനോ വിമുഖാ ജഗ്മുർ ജരാസന്ധ പുരസ്സരാ. ജയകാംക്ഷിഭി, ജയത്തെ ആഗ്രഹിക്കുന്ന വൃഷ്ണികളാൽ, ഹന്യമാന ബലാനീക, ഹനിക്കപ്പെട്ട സൈന്യങ്ങളോടുകൂടി, ജരാസന്ധ പുരസ്സര, ജരാസന്ധൻ തുടങ്ങിയ രാജാക്കന്മാര് വിമുഖ ജഗ്മു, ആ സൈന്യം മുഴുവൻ ഇത്തരത്തിൽ തകർക്കപ്പെട്ടപ്പോ അതിന്റെ നേതാക്കന്മാരായിരിക്കുന്ന ജരാസന്ധൻ തുടങ്ങിയവരൊക്കെ പിന്തിരിഞ്ഞ് ഓടി എന്ന് പറയുന്നു. ഇനി ആ ജരാസന്ധൻ ശിശുപാലന് നൽകുന്ന ഉപദേശങ്ങളൊക്കെയാണ് നമുക്ക് നാളെ അനുസ്മരിക്കാനുള്ളത്. ഇപ്പൊ ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. ഞങ്ങൾ ആരതിയുണ്ടാവാ രതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാ ആഹരിപാദേ രതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ശ്രീമദ്ഭാഗവതം പുണ്യം പാവനമാം ഗ്രന്ഥം ശ്രീശുകമാമുനി പാടിയ ഗീതം നൽകുന്നു മുക്തി, സതതം നൽകിയിടും ഭക്തി. പാപികളെന്നാലും നിത്യം രക്ഷിക്കും ഗ്രന്ഥം, പരമാനന്ദ സുധാരസമയമി ഹരിലീലാസാരം, നിത്യം വേദത്തിൻ സാരം. വൈരാഗ്യം, ജ്ഞാനം, ഭക്തി എന്നിവ നൽകിയിടും വൈകല്യങ്ങൾ തീർത്തിടുന്നൊരു സുന്ദരമാം ഗീതം, നിത്യം നൽകും കൈവല്യം. കലിമലമഥനി പാപവിനാശിനി
സതതം സേവയെ ചെയ്യുന്നോർക്കോ സുഖകാരിണി ഗ്രന്ഥം നിത്യം നൽകും സായുജ്യം. ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാൻ, ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാൻ. ആഹരിപാദേ രതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ ആരതിയൊഴിയുന്നു കണ്ണ ആരാധിക്കുന്നു. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. മീനായി മണ്ണിൽ പിറന്നൊരു ദേവ ശരണം മേ തവ ചരണയുഗം. കച്ഛപരൂപമെടുത്തൊരു ദേവ ശരണം മേ തവ ചരണയുഗം. സൂകരഭാവമണിഞ്ഞൊരു ദേവ ശരണം മേ തവ ചരണയുഗം. നരഹരി രൂപമെടുത്തൊരു നാഥ ശരണം മേ തവ ചരണയുഗം. വാമനനായി വിളങ്ങിയ ദേവ ശരണം മേ തവ ചരണയുഗം. ഭാർഗവരാമനതായൊരു ദേവ ശരണം മേ തവ ചരണയുഗം. ദശരഥനന്ദനായൊരു ദേവ ശരണം മേ തവ ചരണയുഗം. ബലമേറുന്നൊരു രാമനാഥ ശരണം മേ തവ ചരണയുഗം. ദേവകി നന്ദന വസുദേവാത്മജ ശരണം മേ തവ ചരണയുഗം. യശോദതനയാ സുന്ദര രൂപ ശരണം മേ തവ ചരണയുഗം. ദ്വാരകവാസാരുക്മിണികാന്ത ശരണം മേ തവ ചരണയുഗം. കലികാലത്തിൽ കൽക്കിയും നീയേ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ചോറ്റാനിക്കര വാഴും ദേവി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ഹരിഹരപുത്ര ആശ്രിതമിത്ര ശരണം മേ തവ ചരണയുഗം. സദ്ഗുരുനാഥ ഗുണപരിപൂർണ ശരണം മേ തവ ചരണയുഗം. മൂഷിക വാഹന മോദകഹസ്ത ശരണം മേ തവ ചരണയുഗം. ഭക്തജനപ്രിയ ഭാഗവത പ്രിയ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ഗുരുപവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ജനാർദ്ദന യൽപൂജിതം മയാ ദേവ പരിപൂർണം തദസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ
ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷാ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാം. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം.